സുഭാഷേ, എന്താമ്മ? എയർപോർട്ടിൽ പോകുന്നില്ലേ? സ്ത്രീയും കുട്ടികളും വന്ന് കാണും. വേഗം പോയി അവരെ കൂട്ടിയിട്ടമ്മനെ. അവരെ കാണാൻ കൊതിയാവുന്നു. ഭാർഗവി കുട്ടി, അമ്മയുടെ പൊന്നുമോൻ എയർപോർട്ടിൽ എത്താറായില്ല. വൈകുന്നേരമല്ലേ വരുന്നത്? അവരെ എത്താറാകുമ്പോൾ ഞാൻ തന്നെ പോയി വിളിക്കാം. അമ്മ സമാധാനമായിട്ടിരിക്കെ. ഒന്ന് പോടാ. നീയും ശ്രീയും എനിക്ക് ഒരുപോലെ അല്ലേ? അവ എൻ്റെ ഇളയ കുട്ടിയല്ലേടാ. നൊന്ത് പ്രസവിച്ച അമ്മയ്ക്കല്ലേ അറിയൂ കുട്ടികളെ കാണാതിരുന്നാലുള്ള വിഷമം. രണ്ടു മൂന്ന് കൊല്ലായില്ലേടാ അവനെ കണ്ടിട്ട്. എന്തിനാ ഏട്ടാ അമ്മയെ ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നത്? ഒന്നുമില്ല രാജി. വാ അമ്മേ. മോനെ, എന്താ അമ്മേ? ദാ വരുന്നു. സ്കൂളിൽ പോകുന്നില്ലേ? സമയമായി, വേഗം പോവാൻ നോക്ക്. പതുക്കെ പോയാ മതി അമ്മേ. അസംബ്ലി കഴിഞ്ഞിട്ട് ചെല്ലുന്നതാ നല്ലത്. യൂണിഫോം ഇല്ലാത്തോണ്ട് വഴക്ക് പറയും. ആ ശരി. നീ ഫങ്ഷന് പോയായിരുന്നു, എന്നിട്ട് നീ അത് കണ്ടായിരുന്നോ? ഞാനൊന്നും കണ്ടില്ല. അമ്മുമ്മ, നീ ചെറിയച്ചൻ വന്നു. ചിന്നു, ചെറിയച്ചൻ വന്നു. ഗൗരിക്കുട്ടി എത്ര നാളെ കണ്ടിട്ട്. ചെറിയമ്മേ. അമ്മേ. ശ്രീ, എത്ര നാളായടാ കണ്ടിട്ട്. അമ്മക്ക് സുഖാണോ? വാ ലക്ഷ്മി. അമ്മേ. വാ അച്ഛമ്മടുത്ത് വാ. അച്ഛമ്മേടെ മക്കള് വാ. മുത്തശ്ശി. അമ്മ അമ്മ സുഖാണോ? എല്ലാരും സുഖായിരിക്കുന്നോ? മോളെ എപ്പോഴാ ഇറങ്ങിയത്? നേരത്തെ ഇറങ്ങി അമ്മ. ആ വരില്ലെന്നല്ലേ പറഞ്ഞിരുന്നത്. ലക്ഷ്മി സുഖാണോ? സുഖാണോ? ചെറിയമ്മേ, നമുക്ക് ഓണമൊക്കെ അടിച്ചു പൊളിക്കണം കേട്ടോ. ഈ കഞ്ഞി കുടിച്ചിട്ട് പോ മോനെ. അമ്മ കഴിച്ചോ? അമ്മയ്ക്ക് വേണ്ട മോനെ. മോൻ കഴിക്ക്. എനിക്ക് വിശക്കണില്ല അമ്മേ. അമ്മക്ക് മരുന്നൊക്കെ ഉള്ളതല്ലേ. അമ്മ കഴിക്ക്. സ്കൂളിൽ നിന്ന് ഉച്ചക്കഞ്ഞിയും പയറും കിട്ടും. വയറ് നിറയെ കഴിക്കാം. അമ്മ മരുന്ന് കഴിക്കണേ. ഒരുപാട് ജോലിയും ചെയ്യണ്ട.
ബാക്കിയുള്ളത് ഞാൻ വന്നിട്ട് ചെയ്യാം. സൂക്ഷിച്ചു പോണേ മോനെ. ശരി അമ്മേ. ചേട്ടാ ചിപ്സ് ഉണ്ണിയപ്പൊക്കെയുണ്ട്, ഒരെണ്ണം വാങ്ങോ. എന്താ നല്ല ചിപ്സ് ഉണ്ട്? വേണ്ട, ഇവിടെ ഒന്നും വേണ്ട. നല്ലത് ചേട്ടാ ഒന്ന് എടുക്ക ചേട്ടാ. 80 രൂപ എനിക്ക് വേണ്ട. അങ്ങോട്ടും അങ്ങനെ കൊണ്ട കൊടുക്ക് ചേട്ടാ പ്ലീസ്. അവർക്കൊന്ന് കൊടുത്തോട്ടെ ചേട്ടാ. വേണ്ട വേണ്ട, ഇവിടെ നല്ല വിശേഷം പോളെ. ഓണത്തിൽ എല്ലാരും വരത്തില്ലേ? ആ പറയാം. അമലേ, ഏതാ കുട്ടി ഇങ്ങോട്ട് വന്നേ മോനെ? എന്താ മോന്റെ പേര്? എന്റെ പേര് മൂർത്തി എന്നാ. ലക്ഷ്മി, ഇതാരാ ലക്ഷ്മി? മോന്റെ വീട് എവിടെയാ? അടുത്ത. എന്താ സഞ്ചിയില്? ചിപ്സ് ഉണ്ണിയപ്പോ വിൽക്കാൻ കൊണ്ടുവന്നാണോ? ആ ചിപ്സ് ആണോ ലക്ഷ്മി? ഇതെന്താ? ഇത് വാങ്ങിക്കല്ലേ. വേറെ എന്താ ഉള്ളത്? ഇതിനൊന്നും ആവശ്യമില്ല. സുഭാഷ് ചേട്ടനെല്ലാം സദ്യക്കെല്ലാം ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഓർഡർ കൊടുത്തോ? ആ കൊടുത്തു. ഇതിന്റെ ഒന്നും ആവശ്യമില്ല. എന്നാലും സാരമില്ല, ഇത് വാങ്ങാം. പാവല്ലേ, മോനൊരു ഡ്രസ്സും കൂടെ വാങ്ങിക്കൊടുത്താലും. ശരിയാ ലക്ഷ്മി, എനിക്കും തോന്നി അങ്ങനെ. ഓണക്കൂടെ വാങ്ങിച്ചു കൊടുക്ക. പാവല്ലേ ഇവൻ. സാരയില്ല, നമ്മുടെ മോനെ പോലെ തന്നെയാ. ഇതൊക്കെയല്ലേ നമുക്കൊരു സന്തോഷമുള്ളത്. ലക്ഷ്മി, ഇതെല്ലാം വാങ്ങിച്ചോളൂ. മോനെ ആഹാരം കഴിച്ചായിരുന്നോ? കഴിച്ചില്ലേ ലക്ഷ്മി? ഇവന് വയറ് നിറച്ച ആഹാരം കൊടുക്കട്ടാ. മോനെ എവിടെയായിരുന്നു മോനെ നീ? അമ്മ എവിടെയെല്ലാം അന്വേഷിച്ചു? അമ്മ എത്ര വിഷമിച്ചെന്നോ നിന്നെ കാണാതെ. അമ്മേ, പാറയിൽ വിട്ട് തങ്ങൾ വാങ്ങിച്ചു തന്നതാ. അമ്മക്ക് എനിക്കും ഉണ്ട്. മോനെ എനിക്ക് സന്തോഷമായി. മോനെ നമ്മുടെ വിഷമം കണ്ട് ഈശ്വരൻ അയച്ചതായിരിക്കും. അമ്മേ, തിരുവോണ ദിവസം സദ്യ കഴിക്കാനും ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ആ പോകാം. സുന്ദരനായല്ലോ, ഡ്രസ്സൊക്കെ നല്ല മേച്ചായിട്ടുണ്ട്. അശ്വതി വരൂ. ഹലോ. ഹലോ രാജി. ചേച്ചി പുറത്ത് നിക്കുക. ലക്ഷ്മിയാണോ? ആ അതെ. ഇവിടെ സദ്യ ഒന്നുമില്ല. ഇവിടെ ആകെ പ്രശ്നം നടക്കുകയാണ്. ഒരുപാട് ആൾക്കാർക്ക് സദ്യ കിട്ടാതെ വഴക്കുണ്ടാക്കുകയാണ്. ലക്ഷ്മി, ഞാൻ അങ്ങ് വരിക. അയ്യോ, ഇനിയിപ്പ എന്ത് ചെയ്യും? മോളെ, ലക്ഷ്മി എന്ത് പറ്റും മോളെ? ഒന്നുമില്ല അമ്മേ. എന്തിനാ നീ വിഷമിക്കണേ? അമ്മേ, ചേട്ടൻ വിളിച്ചിരുന്നു. ഓണസദ്യയുടെ കാര്യം ഒന്നും ആയില്ല. അവിടെ എന്തൊക്കെയോ പ്രശ്നം നടക്കുന്നു. അവിടെ ഒരുപാട് പേര് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. ചേട്ടൻ പെട്ടെന്ന് ഫോൺ വെച്ചു. അയ്യോ, കുഞ്ഞുങ്ങൾക്ക് എന്ത് കൊടുക്കും? നല്ലൊരു തിരുവോണമായിട്ട് ആഹാരം ഇല്ലാതെ എന്ത് ചെയ്യും? അമ്മേ, ലക്ഷ്മി എന്ത് പറ്റി? എന്താ വിഷമിച്ചിരിക്കുന്നത്? കിട്ടിയില്ല മോനെ. സുഭാഷിയുടെ വാങ്ങാൻ പോയതല്ലേ? സുഭാഷ് സദ്യ വാങ്ങാൻ പോയിട്ട് കിട്ടിയില്ല. അമ്മേ, ഞാൻ ഇന്നലെ ഇതൊക്കെ പറഞ്ഞതല്ലേ? നമ്മളെല്ലാവരും കൂടി ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുന്നതല്ലേ ഓണത്തിൻ്റെ ഒരു പ്രത്യേകത?
അമ്മ ഇതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണ്ടേ? ഇനി വഴക്കൊന്നും വേണ്ട, നമുക്ക് എല്ലാവർക്കും കൂടെ ഇവിടെ ഉണ്ടാക്കി കഴിക്കാം. ശ്രീയേട്ടാ, ഇനി സുഭാഷ് ഏട്ടനായിട്ട് വഴക്കൊന്നും വേണ്ട, ഭക്ഷണം നമുക്ക് ഇവിടെ ഉണ്ടാക്കി കഴിക്കാം അല്ലേ അമ്മേ? അതെ മോളെ, അതെ. ലക്ഷ്മി, രാജി അമ്മ എവിടെ? സദ്യ ഒന്നും സാരമില്ലേട്ടാ, എന്ത് ചെയ്യാൻ പറ്റും. സുഭാഷ് ഏട്ടാ, ഞാൻ പറഞ്ഞല്ലേ ഇന്നലെ ഇതുപോലെ ഓർഡർ ചെയ്ത് വാങ്ങേണ്ട ആവശ്യമുണ്ടോ? തിരുവോണ ദിവസം ഞങ്ങൾ ഇത്രയും ദൂരത്തു നിന്ന് വന്നത് എല്ലാവരും കൂടെ ഒരുമിച്ച് ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാൻ വേണ്ടിട്ടാ. അമ്മ, ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? എല്ലാവർക്കും അവിടെ റെഡിമെയ്ഡ് മതി. എന്താ ജന ഇത്? സാരമില്ല അമ്മേ, നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കാം. വഴക്ക് വേണ്ട, നമുക്ക് ഉണ്ടാക്കി കഴിക്കാം. ശരി അമ്മ, അങ്ങനെ ചെയ്യാം. ലക്ഷ്മി, പെട്ടെന്ന് എല്ലാം ഒരുക്ക്. ശരിയേട്ടാ. എന്റെ ഉടുപ്പാ എനിക്ക് അമ്മ മേടിച്ചു തന്നതാ. എങ്ങനെയുണ്ട് ഈ ചുവപ്പ് ഡ്രസ്സോ? അല്ല അച്ഛ. അപ്പൊ ഓണപ്പാട്ട് നിങ്ങക്ക് അറിയാലോ, പഴയകാല. അതൊന്ന് പാടിക്കൂടെ? എനിക്ക് അറിഞ്ഞൂടാ മോളെ. പിള്ളേര് നിങ്ങക്ക് ആർക്കും കേക്കണ്ടേ? മുത്തശ്ശി പാടിത്തരും. മുത്തശ്ശി വേഗം പാടിത്തരും. പാടണം പാടണം, നമ്മുടെ മക്കൾക്ക് വേണ്ടി പാട്ട് ഞാൻ പാടണോ? പാടണം. ആ നൂറ്റൊന്ന് കൂട്ടം കറിക്ക് തുല്യമായി ഇഞ്ചിക്കര വന്നാട്ടെ. മലയാളക്കരയാകെ മഴവില്ലിന്നല പോലെ ഏഴേഴോ വർണ്ണങ്ങൾ തൂകിയണിഞ്ഞേ. പൊന്നാരിൻ കൊയ്തല്ലോ പൊന്നോണം വന്നല്ലോ, പൂവേ പൊലി പൂവേ പൊലി ആരവമായി. മലയാളക്കരയാകെ മഴവില്ലിന്നല പോലെ ചേട്ടൻ കൊണ്ടുവന്ന ചിപ്സ് കിട്ടിയില്ല. നന്നായിട്ട് പഠിക്കണം മോനെ. ലക്ഷ്മി മോനെ നല്ലോണം പഠിക്കണം കേട്ടോ. അനുഗ്രഹം അനുഗ്രഹിക്കണം. നന്നായി വരും മോനെ.